ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപത്താന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ് അല്ല എപ്പോഴും കട്ടായിപ്പോ. പിന്നെ 10 രൂപ ചോദ്യം ഇട്ട് തരുന്നുണ്ട്. ഭാവങ്ങൾ, അവരുടെ സ്വഭാവത്തെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തില് പഠിക്കാനായിട്ട് പോകും. ഹരേ കൃഷ്ണ മാതാജി, ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നുണ്ട് കേട്ടോ. പോയി നെറ്റ് സ്ലോയാണ് മാതാജി. ഹരേ കൃഷ്ണ, കട്ടായി പോകുന്നുണ്ട് മാതാജി. കേൾക്കുന്നില്ല, പറഞ്ഞൊന്നും കേട്ടില്ല. കേൾക്കുന്നില്ല? ഇല്ല, നെറ്റ് സ്ലോയാ. നെറ്റ് ഇപ്പൊ ഭേദമുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഓക്കെ, വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കട്ടാകുന്നുണ്ട്. ഇപ്പോഴും ഉണ്ടോ? മാതാജി പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പോഴും കേൾക്കുന്നില്ല മാതാജി? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? എന്തെങ്കിലും പറഞ്ഞിരുന്നോ? കുറച്ചു നേരം കട്ടായി കിടക്കുകയായിരുന്നു. ഇല്ല, ഞാൻ പറയണമെന്ന് പറയണം മാതാജിയുടെ അടുത്ത്. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ദൈവികവും ആസുരികവുമായിട്ടുള്ള ഭാവങ്ങൾ, അതാണ് നമ്മള് 16ാമത്തെ അധ്യായം, ദേവാസുര ഭാവങ്ങൾ നോക്കാം. ഹരേ കൃഷ്ണ. മാതാജിയെ കാണുന്നില്ല. അത് ഞാൻ ഓഫ് ചെയ്തതാ മാതാജി, നെറ്റ് പ്രോബ്ലം വന്നിട്ട് വീഡിയോ ഓഫ് ചെയ്തതാ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർജ്ഞാന യോഗ വ്യവസ്ഥിതിഃ ദാനം തമശ്ച യജ്ഞശ്ച
ദാനം ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തവ ആർജവം അഹിംസ സത്യമക്രോധസ്ത്യാഗ ശാന്തിര പൈശുനം ദയാഭൂതേഷലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹം നാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമൻ പുരുഷ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതകൾ ഉള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ആധ്യാത്മിക സ്വഭാവത്തിലുള്ളവര് അല്ലെങ്കിൽ ദിവ്യ പ്രകൃതിയിലുള്ളവരുടെ അവർക്ക് ഉണ്ടാകേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത് ഭഗവാൻ. ഫസ്റ്റ് തന്നെ എന്താ പറയണത്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം എന്താണ് ദിവ്യ പ്രകൃതിയാലുള്ളവരുടെ അല്ലെങ്കിൽ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഗുണങ്ങള് എത്ര ഗുണങ്ങളാണ്? 26 ഗുണങ്ങൾ അത്ര ഇതിൽ വരുന്നത്. ഈ 26 ഗുണങ്ങള് ആർക്കുണ്ടാവണമെന്നാ പറയണത്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്ക് ഉണ്ടാകേണ്ട ഗുണങ്ങളാണ് 26 ഗുണങ്ങൾ. അപ്പൊ ഈ ഗുണങ്ങള് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. നമുക്ക് ഇല്ലാത്ത ഗുണങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് വളർത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് തലങ്ങളിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഓരോ ഗുണങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാക്ടീസിലൂടെ, നമ്മൾ പരിശ്രമത്തിലൂടെ നമ്മൾ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ മാത്രമേ നമുക്ക് ആത്മീയതയിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നുണ്ടാവുള്ളൂ. ഏതൊക്കെയാണ് ആ ഗുണങ്ങൾ പറയുന്നത്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഒന്ന് വെക്കാനാണ് അത് ഞാൻ അവിടെ വന്നത് ഇങ്ങോട്ട് തരും. അതവിടെ ഇങ്ങോട്ട് വെക്കാളൊക്കെ ഇങ്ങോട്ട് തരും. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ചാപിചാദസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. എന്താ പറയുക? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, മാതാജി ഒന്ന് മ്യൂട്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഹരികൃഷ്ണ ജയലക്ഷ്മി മാതാജി. ഗർവം, അഹങ്കാരം, അഭിമാനം. ഹരേ കൃഷ്ണ. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, എല്ലാവരോടും മ്യൂട്ട് ചെയ്യാൻ പറ. മറ്റവർ ഓരോരുത്തരും ഇത് പറയുന്ന പലതും കേൾക്കുന്നു. മ്യൂട്ട് ചെയ്തിട്ട് വീഡിയോ ഓൺ ആക്കിയാൽ മതിയല്ലോ. മ്യൂട്ട് ആയിട്ട് അവര് അറിയാണ്ട് ഓൺ ആവണാണ് സംശയം. ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്റെ ഇടയിൽ. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പൊ ആസുരിക ഗുണങ്ങൾ ഏതൊക്കെ പറഞ്ഞ? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, പിന്നെന്താണ്? അജ്ഞാനം. ഇതൊക്കെ
എന്ത് ഗുണങ്ങളാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങളാണ്. അവരെപ്പോഴും എങ്ങനെയായിരിക്കും? അഹംഭാവികളായിരിക്കും. എന്തെങ്കിലും ഒരു ചെറിയൊരു സമ്പത്ത് ഉണ്ടാവുക, അല്ലെങ്കിൽ കുറച്ച് അവർക്ക് ഒരു വിദ്യാഭ്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവരൊന്നും അത് ഭയങ്കര ഒരു അഭിമാനത്തിൽ, അല്ലെങ്കിൽ വലിയൊരു സംഭവം പോലെ അവരിങ്ങനെ എന്താണ് ഒരു നിസാരമായിട്ടല്ലാതെ വലിയൊരു സംഭവം പോലെ അവർ കാണിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരെന്താണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണെന്ന് പറയുക. അപ്പൊ മാതാവിന്റെ ഗർഭത്തില് ആ ശരീരം രൂപപ്പെടുന്നത് കൂടി തന്നെ അവരിൽ എന്തുണ്ടായിരിക്കും? അങ്ങനെയുള്ളവർക്ക് ഈ ആസുരിക ഗുണങ്ങൾ അവരിൽ ഉണ്ടായിരിക്കും. വളരും തോറും അവരിൽ അതെന്താണ്? അത് കൂടുതൽ വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആസുരിക സ്വഭാവികത്തില് പൊതുവെ അഹങ്കാരികളായിരിക്കും, ഗർവുണ്ടാവും, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങളാണ്. ദൈവി സമ്പന്തി മോക്ഷായ നിബന്ധായാസുരീമത മാശുച സമ്പദം ദൈവി അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ ആസുരിക സ്വഭാവങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതും അഭൗതിക ഗുണങ്ങള് ഭൗതികമായി ബന്ധപ്പെടാത്ത ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നവയാണ്. അപ്പൊ മുക്തിക്ക് അഭൗതിക ഗുണങ്ങൾ കാരണമാകുന്ന പോലെ ആസുരിക ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതാണ്. പാണ്ഡുനന്ദനോട് പറഞ്ഞെന്താണ്? അർജുനനോട് പറയണ, നീ എങ്ങനെ പിറന്നവനാണ്? നീ ദൈവിക ഗുണങ്ങളോട് കൂടി പിറന്നവനായതുകൊണ്ട് തന്നെ നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അർജുനൻ എങ്ങനെ പിറന്നവനാണ്? അർജുനൻ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? നിനക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. അർജുനൻ പക്ഷെ യുദ്ധം ചെയ്യാണല്ലോ. യുദ്ധം ചെയ്യുമ്പോ അർജുനൻ ആരാണ്? അസുരനാണ് അർജുനൻ. ഹരേ കൃഷ്ണ. അർജുനൻ യുദ്ധം ചെയ്യാൻ ഒരുങ്ങല്ലേ. അപ്പൊ അർജുനൻ അസുരനാകുവോ? ഉണ്ടാവില്ല. എന്താ കാരണം? ഭഗവാനല്ല കൂടെയുള്ള. ഭഗവാൻ കൂടുള്ള അർജുനൻ ആരാണ്? ദൈവിക ക്ഷത്രിയനായോണ്ട്. അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. കർമ്മം അർജുനൻ ക്ഷത്രിയനാണ്. അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അർജുനന്റെ ധർമ്മം തന്നെ. അർജുനൻ പക്ഷെ യുദ്ധം ചെയ്യാതെ ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത് എന്ത് സ്വഭാവമായിട്ട് മാറുകയാണ്? ആസുരിക സ്വഭാവമായിട്ട് മാറുകയാണ്. അർജുനൻ യുദ്ധം ചെയ്യാന്നുള്ളത് അർജുനന്റെ ധർമ്മമാണ്. അർജുനൻ ആ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുകയാണെങ്കിൽ അർജുനന്റെ സ്വഭാവം എന്താകും? ആസുരിക സ്വഭാവമായിട്ട് മാറുന്ന പറഞ്ഞു. കാരണം നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള ആ ധർമ്മം നമ്മൾ പാലിക്കേണ്ടതാണ്. അത് പാലിക്കാത്ത പക്ഷം നമ്മളല്ല അതെന്തായിട്ട് വരാണ്? ആസുരികമായിട്ടാണ് അത് വരുന്നത്. ദൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. അപ്പോ അർജുനനോട് പറയാണ്, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും രണ്ട് വിഭാഗത്തിലാണ് പെടുന്നത്. ഒന്ന് ആസുരികമായിട്ടുള്ളത്, ഒന്ന് ദൈവികമായിട്ടുള്ളത്. അപ്പൊ രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന് ആസുരികമായിട്ടുള്ളത്, ഒന്ന് ദൈവികമായിട്ടുള്ളത്. ഞാൻ എന്താണ് ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞു, ഇനി ആസുരികങ്ങളെ കുറിച്ച് പറഞ്ഞു തരാമെന്ന് പറയാണ്. അപ്പൊ രണ്ട് തരത്തില്, ഒന്ന് ആസുരികം, ഒന്ന് ദൈവികം. ആ ദൈവിക പ്രകൃതിയോടെ കൂടി ജനിച്ചവരെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞു തന്നത്. ഇനി ആസുരികത്തിലുള്ളവരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ദൈവിക പ്രകൃതിയോട് കൂടി ജനിച്ചവർ എങ്ങനെയായിരിക്കും? എപ്പോഴും നിയന്ത്രിത ജീവിതം നയിക്കുന്നവരായിരിക്കും. അതേപോലെ തന്നെ നമ്മളെ പ്രാമാണികന്മാരോട് അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളോട് അതിനോടൊക്കെ ബഹുമാനിക്കുന്നവരായിരിക്കും. അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവര് ധാർമ്മികമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നതായിരിക്കും ആര്? ദൈവിക പ്രകൃതി സ്വഭാവത്തിലുള്ളവര്, ദൈവിക ഗുണത്തിലുള്ളവര്. പക്ഷെ ആസുര സ്വഭാവികളാണെങ്കിൽ എങ്ങനെയാണ്? ജീവിത നിയമങ്ങളെ മറികടന്ന് സ്വന്തം ഇഷ്ടത്തിന്, തന്നിഷ്ടത്തിന് ഹരേ കൃഷ്ണ. ജയലക്ഷ്മി മൈക്ക്. എന്താ പറയാ, ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആര്? ആസുര സ്വഭാവികൾ. അവര് തന്നിഷ്ടപ്രകാരമാണ് അവർ പ്രവർത്തിക്കുന്നത്. അവര് ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് എന്താണ്
അതിനനുഗമിക്കാൻ ശ്രമിക്കുകയൊന്നും ചെയ്യുന്നവരല്ല. അങ്ങനെയുള്ളവരാണ് ആസുരിക സ്വഭാവത്തിലുള്ളവർ. അത് ഒരിക്കലും ആ ശാസ്ത്ര പ്രമാണങ്ങളെ അനുസരിക്കാനായിട്ട് താല്പര്യം കാണുന്നുണ്ടാവില്ല. പക്ഷെ ദൈവികരും ആസുരികരും ആരുടെ സന്താനങ്ങളാണെന്ന് പറയുന്നത്? പ്രജാപതിയുടെ സന്താനങ്ങൾ തന്നെയാണ് ദേവന്മാരും അസുരന്മാരും. രണ്ടു കൂട്ടരും എന്താണ്? ഒരു കൂട്ടർ അതില് വേദത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു, മറ്റൊരു കൂട്ടർ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പൊ രണ്ടു കൂട്ടരും പ്രജാപതിയുടെ സന്താനങ്ങൾ തന്നെയാണ്. പക്ഷെ ഒരു കൂട്ടർ എന്താ ചെയ്യുന്നത്? വേദങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു, മറ്റൊരു കൂട്ടർ അത് അനുസരിക്കുന്നില്ല. അതായത് തിഥിയിലും അതിഥിയിലും ഉണ്ടായ മക്കളാണ് അസുരന്മാരും ദേവന്മാരും. പക്ഷെ തിഥിയുടെ മക്കള് അസുരന്മാരാവണം, അതിഥിയുടെ മക്കള് ദേവന്മാരാകണം. അപ്പൊ ഈ ദൈവിക ഗുണത്തിലുള്ളവര് നമ്മള് പറഞ്ഞ വൈദിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പ്രവർത്തിക്കുന്നവരാണ് അവര്. മറ്റവരാണെങ്കിൽ അസുര സ്വഭാവത്തിലുള്ളവര് ജീവിത നിയമങ്ങളൊക്കെ മറികടന്ന് തന്നിഷ്ടപ്രകാരം ഈ പറഞ്ഞ പോലെ വേദഗ്രന്ഥങ്ങളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ് ആസുരിക സ്വഭാവത്തില് ഉള്ളവര്. പ്രവൃത്തിയും ച നിവർത്തിയും ച ജനാനാവിദുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് സത്യസന്ധതയെ കുറിച്ചോ വിശുദ്ധിയെ കുറിച്ചോ നല്ലൊരു പെരുമാറ്റത്തെ കുറിച്ചോ ഒന്നും ആർക്കറിയില്ല? ഈ ആസുരിക സ്വഭാവികൾക്ക് അറിയില്ല. ഒന്നും അവർക്ക് മനസ്സിലാകില്ല. ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നോ ഇതൊന്നും അവർക്കറിയില്ല. പിന്നെ വിശുദ്ധി ഉണ്ടാവില്ല, പെരുമാറ്റത്തിലോ സത്യസന്ധതയോ ഒന്നും അവർക്ക് ഉണ്ടാവില്ല. ധർമ്മശാസ്ത്രങ്ങളൊന്നും അവർക്ക് അറിയാനില്ല. അവർക്ക് അത് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. അറിയണമെന്നും ആഗ്രഹമില്ല, അവർക്ക് അറിയുന്നുണ്ടാകില്ല. പിന്നെ അത് മാത്രമല്ല, അത് അറിഞ്ഞാൽ തന്നെ അത് അനുസരിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്, ഒരു സന്നദ്ധതയോ ഒരു വിശ്വാസമോ അവർക്ക് ഉണ്ടാകില്ല. പിന്നെ അവർക്ക് വേറെ എന്തുണ്ടാവില്ല? പറയുന്നുണ്ടോ ഇവിടെ സ്ലൈഡ്? പിന്നെ അവർക്ക് ഇതേപോലെ തന്നെ നമ്മൾ പറയുന്ന ശൗചം, ബാഹ്യമായിട്ടുള്ള ആന്തരികമായിട്ടുള്ള ശുചിത്വം, അതും ആരിലുണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ഉണ്ടാവില്ല. അവര് ഈ ശുചിത്വം പാലിക്കാനായിട്ട് ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിലും അവർക്ക് ശ്രദ്ധ ഉണ്ടാവില്ല. ശുചിത്വം അവർക്ക് ഉണ്ടാവില്ല. പിന്നെന്താണ് പറയുന്നത്? അപ്പൊ നമ്മൾക്കറിയാം എന്താണ് ശുചിത്വം ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആന്തരികമായിട്ടുള്ള ശുചിത്വത്തിന് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ബാഹ്യമായ ശുചിത്വം നമ്മൾ ശാരീരിക ശുദ്ധി വരുത്തണം. ഇതൊന്നും പക്ഷെ ആർക്ക് ചെയ്യണം എന്നുണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ചെയ്യണം എന്നുണ്ടാവില്ല. അപ്പൊ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഒന്നും ഇല്ലാത്തവരാണ്. ധർമ്മശാസ്ത്രങ്ങളോ നിയമങ്ങളോ പാലിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. അതിനെക്കുറിച്ച് അറിയാനും താല്പര്യം ഉണ്ടാവില്ല, അവർ പ്രവർത്തിക്കാനും നോക്കുന്നില്ല. അങ്ങനെയുള്ളവർ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരൊക്കെയാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരാസ്പര സംഭൂതം കിമന്യത് കാമ ഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. അവരെങ്ങനെ പറയുന്നത്? ഈ പ്രപഞ്ചം അടിസ്ഥാനരഹിതമാണ്, അതിനൊരു നിയന്താവായിട്ട് ഒരു ഈശ്വരനില്ല എന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ അവർ പറയുന്നത് ഈ പ്രപഞ്ചത്തില് സത്യം അസത്യം അടിസ്ഥാനരഹിതവുമാണെന്ന്, ഈ പ്രപഞ്ചം അസത്യവുമാണ് അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ലെന്നുമാണ് ആര് പറയുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. പിന്നെ ലൈംഗികമായ അഭിലാഷത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ എന്തുണ്ടാകുന്നത്? ഉൽപ്പത്തിക്ക് കാരണമെന്ന്, കാമമല്ലാതെ മറ്റൊന്നും അതിനൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ തന്നെ ഒരു മായാക്കാഴ്ചയായിട്ടാണ് അവർ കരുതുന്നത്. അവർക്ക് അതിന്റെ ഒരു കാരണം എന്താണെന്നോ അതിനൊരു നിയന്താവുണ്ടെന്നോ ഇതൊന്നും ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അതൊന്നും അവരുടെ രീതിയിൽ നമ്മളെ വേദങ്ങളോ ശാസ്ത്രങ്ങളോ ഒന്നും അറിയാനും പഠിക്കാനും താല്പര്യമില്ലാത്തവരായതുകൊണ്ട് തന്നെ അവർ ഈശ്വരനെയും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നോ ഈശ്വരൻ ഉണ്ടെന്നോ എന്ന് വിശ്വസിക്കാനും അവർക്ക് താല്പര്യം ഉണ്ടാവുന്നില്ല. അവര് ഭഗവാനെ കുറിച്ച് അറിയാനോ ഒന്നിനും അവർക്കൊരു താല്പര്യം ഇവർക്ക് ഉണ്ടാവില്ല.
ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മനോൽപബുദ്ധയഃ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടതും അസുരരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകങ്ങളായ കൊടും ക്രിയകളിലേക്ക് ഏർപ്പെടുന്നു. ഇങ്ങനെയുള്ള രീതിയിലാണ് ഇവർ ചിന്തിച്ചു പോകുന്നത്, അസുര സ്വഭാവികൾ. അതിലും തന്നെ അതുകൊണ്ട് തന്നെ അവരെന്താ ചെയ്യുന്നത്, ലോകനാശത്തിന് ഉതകുന്ന തരത്തിലുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള അതില് ബന്ധപ്പെട്ടിരിക്കും അവര്. ഇക്കൂട്ടർ എന്ത് ചെയ്യണം, ലോകത്തിന്റെ നാശത്തിന് കാരണമാകുന്ന കൊടും ക്രിയകളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും ആര്, ഇത്തരത്തിലുള്ള ആസുര സ്വഭാവത്തിലുള്ളവര്. അവരുടെ ധാരണ എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് ഭൗതിക ലോകം എത്രത്തോളം നമുക്ക് സാധിക്കുമോ അത്രത്തോളം ആസ്വദിക്കാനുള്ളതാണ്. നമ്മളെ ഇന്ദ്രിയ സുഖലബ്ധിക്ക് വേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഉപാധികളൊക്കെ കണ്ടുപിടിക്കണം. അതൊക്കെയാണ് നമ്മളുടെ ലക്ഷ്യം എന്നാണ് ആര് ധരിക്കുന്നത്, ഈ ആസുരിക സ്വഭാവികൾ ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിക്കും. അവരുടെ ധാരണയിൽ തന്നെ അത് മാനവ സമൂഹത്തിനെ ഉന്നതിയിലേക്ക് നയിക്കുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ തിരിച്ചാണ് സംഭവിക്കുന്നത് ആർക്കും മനസ്സിലാകുന്നില്ല, ആസുരിക സ്വഭാവികൾക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അത് മാത്രമല്ല, പിന്നെന്താണ്, ആസുരിക സ്വഭാവത്തിലുള്ളവര് പലതരത്തിലുള്ള ലോകസംഹാരികളായിട്ടുള്ള കാര്യങ്ങളടക്കം കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യുന്ന പറയുന്നത് അവർ കണ്ടുപിടിക്കും. കാരണം ഇവരെ സംബന്ധിച്ച് ഇവരുടെ ധാരണ എന്താണ്, ഇവർ ചെയ്യുന്നതൊക്കെ ലോകത്തിന്റെ നന്മയ്ക്കാണെന്നാണ് അവരുടെ ധാരണ. അവര് അവരുടെ രീതിയിൽ അവരുടെ സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടി ഭൗതികമായിട്ടുള്ള പല രീതിയിലുള്ള ഇങ്ങനത്തെ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിക്കാനും ഇതൊക്കെ ചെയ്യാനും അവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. പക്ഷെ ഒടുവിൽ എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്, സംഹാരിയായിട്ടുള്ള അതേ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കാനും ഇവർ ശ്രമിക്കും, അതല്ലെങ്കിൽ അത് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ അസുര സ്വഭാവത്തിലുള്ളൊരു നാശത്തിന് കാരണമാകുന്നവരാണ് ഈ അസുര സ്വഭാവത്തിലുള്ളവർ തന്നെ. മമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാനിദാഃ മോഹാത് സത്ഗ്രാഹാൻ പ്രവൃത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ അസുരിക സ്വഭാവികൾ ക്ഷണികമായതിനാൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ അസുര സ്വഭാവികൾ എന്താണ്, ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അവർക്ക് അടക്കാനാവാത്ത കാമം, പിന്നെന്താണ് ദമ്പം ദുരഭിമാനം, ഇതിൽ മുഴുകിക്കൊണ്ട് വ്യാമോഹിതരായിട്ട് അസുര സ്വഭാവികൾ എന്താണ്, ക്ഷണികങ്ങളായിട്ടുള്ള പിന്നെ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായിട്ടുള്ള, അപ്പൊ വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു പോരാണ് ചെയ്യുന്നത് ആര്, ഈ ആസുര സ്വഭാവത്തിലുള്ളവര്. ആസുര സ്വഭാവത്തിലുള്ളവരെ നമ്മൾ പറഞ്ഞു, ഇവരെ ആകർഷിക്കുന്നത് തന്നെ മദ്യം, സ്ത്രീകള്, അല്ലെങ്കിൽ ചൂതുകളി, മാംസഭോജനം, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും ആരെ കൂടുതൽ ആകർഷിക്കുന്നത്, ഈ ആസുരിക സ്വഭാവികളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവര് തങ്ങളുടേതായ രീതിയിലൊരു ഈശ്വരൻ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. സ്വയം കീർത്തനങ്ങൾ ഉണ്ടാക്കി വാഴ്ത്തി അവരുടേതായ രീതിയിലൊരു നിയമാവലി ഉണ്ടാക്കി അവരതനുസരിച്ച് ഇങ്ങനെ പ്രവർത്തിച്ചു പോരുന്നവരാണ്. അത് ഒരിക്കലും അവർ നമ്മളെ ശാസ്ത്രത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ അജ്ഞാനികളാണ്. അവര് പൊതുവെ കാരണം ജ്ഞാനം നേടാൻ അവർ ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ അങ്ങനെയുള്ളവരായതുകൊണ്ട് തന്നെ, അജ്ഞാനികളായതുകൊണ്ട് തന്നെ അവർ അവരുടേതായ രീതിയിൽ ഒരു ഭഗവാനെ സൃഷ്ടിക്കും. അതിന് ഭഗവാന് വേണ്ടിയിട്ട് കീർത്തനങ്ങൾ ഉണ്ടാക്കി അവര് അങ്ങനത്തെ രീതിയിൽ പിന്നെന്താണ് ഭൗതികമായിട്ടുള്ള എന്തൊക്കെ അവർക്ക് വേണോ അതിനു വേണ്ടിയിട്ട് അവര് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ ആ രീതിയിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തു പോകുന്നവരായിരിക്കും ആര്, ഈ ആസുരിക സ്വഭാവത്തില് ഉള്ളവരെന്ന് പറയാണ്. ഇവിടെ ദക്ഷ പ്രജാപതിനാണ് കാണുന്നത്, ഒരു കഥയാണത്. അപ്പൊ ദക്ഷ പ്രജാപതി, ദക്ഷൻ ആരാണെന്നറിയോ? ദക്ഷ പ്രജാപതി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് സതീദേവിയുടെ, അതായത് പരമശിവന്റെ ഭാര്യ സതീദേവിയുടെ അച്ഛനാണ് ദക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മള് ബ്രഹ്മാവിന്റെ മകനാണ്. അപ്പൊ പ്രജാപതിയിലൂടെയാണ് നമ്മൾ ഇത് പറഞ്ഞത്, സൃഷ്ടി നടത്തിയത് അതല്ലേ. പ്രജാപതിയെ അതിന്റെ കാര്യങ്ങളെ ആരേൽപ്പിച്ചിരുന്നത്, ബ്രഹ്മദേവൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ അയാൾ ഭയങ്കര അഹങ്കാരിയായിരുന്നു. അപ്പൊ എല്ലാവരും ബ്രഹ്മദേവൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആരെ ബഹുമാനിക്കണം എന്നാണ് ഒരു സിസ്റ്റം പോലെ ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു ആര്, പ്രജാപതി, ദക്ഷ പ്രജാപതി. അപ്പൊ എല്ലാവരും തന്നെ ബഹുമാനിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭയങ്കര അഹങ്കാരിയുമായിരുന്നു. അങ്ങനെ ഒരു യാഗം നടക്കാണ്. അങ്ങനെ അവിടെ ഒരു യാഗം നടക്കുമ്പോ അവിടെ പോകുമ്പോ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആര് ചെല്ലുന്നത്, ദക്ഷൻ ചെല്ലുന്നത്. ദക്ഷ പ്രജാപതി ചെല്ലുമ്പോ അവിടെ ഉണ്ടായിരുന്ന സദസ്സിലുണ്ടായിരുന്ന എല്ലാവരും വേണ്ടിയിട്ട് വണങ്ങും. കാരണം
പ്രജാപതിയല്ല, ദക്ഷ പ്രജാപതിയല്ല. പക്ഷെ ബ്രഹ്മാവ് എണീറ്റില്ല, കാരണം ബ്രഹ്മാവിന്റെ മകനായതുകൊണ്ട് ബ്രഹ്മദേവൻ എണീറ്റില്ല. പിന്നെ ശിവനും എണീറ്റില്ല. ശിവൻ വിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ശിവൻ ഈ പ്രജാപതി വന്നത് അറിഞ്ഞില്ല, ശിവൻ എണീറ്റില്ല. പക്ഷെ ഇത് ആർക്ക് സഹിച്ചില്ല? ദക്ഷന് ഇഷ്ടായില്ല, കാരണം ദക്ഷന്റെ മരുമകനാണ്. അപ്പോ ദക്ഷനെ ആ രീതിയിലും ബഹുമാനിച്ചില്ല. പിന്നെ അത് മാത്രല്ല, താൻ പ്രജാപതിയുമാണ്, എന്നിട്ടും ആര് തന്നെ മാനിച്ചില്ല? ശിവൻ മാനിച്ചില്ല. അപ്പൊ ആർക്ക് ദേഷ്യം വന്നു? അപ്പോ ദക്ഷന് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ അവിടെ ബഹളായി, പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ അന്ന് ആ യാഗം നല്ല രീതിയിൽ നടക്കില്ല. അങ്ങനെ അവിടെ നിന്ന് അത് കഴിഞ്ഞു പോയി. പിന്നെ അതിനുശേഷം വീണ്ടും ഒരു യാഗം വെക്കുകയാണ്. ഒരു യജ്ഞം നടത്തുന്ന സമയത്ത് ദക്ഷനാണ് ആ യാഗം നടത്തുന്നത്. അപ്പൊ ആ നടത്തുന്ന സമയത്ത് എല്ലാവരെയും വിളിക്കും. ആരെ മാത്രം വിളിക്കില്ല? ശിവനെ മാത്രം വിളിക്കില്ല. അങ്ങനെ സതീദേവി കൈലാസത്തിൽ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ പോകുന്നത് കാണാണ് ആകാശത്തിലൂടെ. അപ്പൊ പോകുന്നത് കാണുമ്പോ ചോദിക്കുമ്പോ മനസ്സിലാകാണ്, നാരദ മഹർഷിയെ പറയുന്നത് തോന്നുന്നു, അല്ല, ചോദിക്കാണ് അവരുടെ അടുത്ത് എവിടേക്കാ പോകുന്നതെന്ന് ചോദിച്ചപ്പോ പറയാണ്, ഇങ്ങനെ അച്ഛൻ യാഗം വെച്ചിട്ടുണ്ട്, അനിയത്തിമാര് പോകാണ്, എല്ലാവരും നല്ല ഭംഗിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്ന കാണുമ്പോ ചോദിക്കുമ്പോ പറയാണ്, യാഗത്തിന് പോകുന്നില്ല, ഇങ്ങനെ യാഗം വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ സതീദേവിക്ക് മനസ്സിലാവല്ലോ തന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളത്. അങ്ങനെ പക്ഷെ ഭർത്താവിനോട്, പരമശിവനോട് വന്നിട്ട് പറയാണ്, നമുക്ക് പോകാൻ, നമ്മളെ വീടല്ലേ, നമുക്ക് അവിടെ ആരും വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ശിവൻ പറയും, വേണ്ട, അതിന്റെ ആവശ്യമില്ല, കാരണം നമ്മളെ വിളിച്ചിട്ടില്ല, നമ്മൾ പോകണ്ട, അതിന് വേണ്ട എന്ന് ശിവൻ പറയുമ്പോ സതീദേവിക്ക് പ്രയാസമാണ്. കാരണം സതീദേവിക്ക് എല്ലാവരെയും കാണണം, പിന്നെ അത് നല്ലൊരു കാര്യമാണ്. ആ ഒരു രീതിയിൽ സ്വന്തം വീട്ടിലൊരു പ്രോഗ്രാം നടക്കുമ്പോ സാധാരണ സ്ത്രീകൾക്ക് സ്വന്തം വീട്ടിൽ പോവാതിരിക്കാൻ തോന്നില്ലല്ലോ. അതേപോലെ തന്നെ ഉള്ള സംഭവങ്ങൾ സതീദേവിയുടെ മനസ്സിലും വരികയാണ്. അപ്പൊ ഭഗവാനോട് പറയാണ്, ഇല്ല, എന്തായാലും പോകണം, അങ്ങനെയാന്ന് പറയുമ്പോ ലാസ്റ്റ് ശിവൻ പറയും, നീ പോയിക്കോ, ഞാനില്ല എന്ന് പറയും. ശിവൻ വരുന്നില്ല, നീ പോയിക്കോ. അങ്ങനെ ശിവന്റെ ഭൂതഗണങ്ങളെ കൂട്ടിനെ വിട്ട് സതീദേവിനെ പറഞ്ഞയക്കാണ് ശിവൻ അവിടേക്ക്. കുറെ പറയും, പക്ഷെ സമ്മതിക്കാതെ ലാസ്റ്റ് സതീദേവി പോകാണ്. അങ്ങനെ അവിടെ ചെന്ന് സതീദേവി വിചാരിക്കുന്ന എന്താണ്, അവിടെ ചെന്ന് അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കണം, കാരണം ത്രിമൂർത്തികളിൽ ഒരാളാണ് ശിവൻ, ആരാണെന്നുള്ളത് പറഞ്ഞു മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചാണ് സതീദേവി അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോ അച്ഛനെ പേടിച്ചിട്ട് അമ്മയോ അനിയത്തിമാരോ ആരും സതീനെ മൈൻഡ് ചെയ്തില്ല. അത് മാത്രല്ല, അച്ഛനും മൈൻഡ് ചെയ്തില്ല. പിന്നെ അവിടെ യജ്ഞശിഷ്ടം വെക്കും എല്ലാവർക്കും, യജ്ഞത്തിന്റെ ശിഷ്ടം വെച്ചത് എല്ലാവർക്കും വെച്ചിട്ടുണ്ടായിരുന്നു, ശിവന് മാത്രം അതവിടെ വെച്ച് കണ്ടില്ല. അപ്പൊ സതീദേവിക്ക് ദേഷ്യം വന്നു. അപ്പൊ സതീദേവി ഇവിടെ നിന്ന് എന്താണ്, ശിവനോട് തല്ലുപിടിച്ചിട്ട് ആണ് പോയത്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ അച്ഛന്റെ പ്രവൃത്തി കണ്ടപ്പോഴോ അതും സതീദേവിക്ക് സഹിക്കാൻ സാധിച്ചില്ല. അപ്പൊ സതീദേവി എന്ത് ചെയ്തു? സതീദേവി ദക്ഷനോട് പറയാണ്, ആരെയാണ് താൻ അഭിമാനിക്കുന്നതെന്ന് അറിയോന്നാ ചോദിക്കുന്നത് ശിവനെ. കാരണം ശിവൻ ആരാണ്? സംഹാരമൂർത്തിയാണെന്ന് മാത്രമല്ല ത്രിമൂർത്തികളിൽ ഒരാളാണ് ശിവൻ, ഏറ്റവും വലിയൊരു വൈഷ്ണവനാണ് ശിവൻ. അങ്ങനെ ശിവന്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ട് സതീദേവി ദക്ഷനെ ചീത്ത പറയാണ്. അങ്ങനെ സതീദേവി പറയുന്നത്, സതീദേവിനെ ശിവൻ എങ്ങനെ വിളിക്കുന്നത്? ദാക്ഷായണി എന്നാ വിളിക്കുന്നത്. അതായത് ദക്ഷന്റെ പുത്രി ആയതുകൊണ്ട് ദാക്ഷായണി എന്നാ വിളിക്കുന്നത്. അപ്പൊ തിരിച്ച് ഭർത്താവിന്റെ അടുത്തേക്ക് പോകാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല, സതീദേവി ആഗ്രഹിച്ചില്ല. കാരണം അവിടെ നിന്ന് തല്ലുപിടിച്ച് പോകുന്നു, ഇവിടെ വന്നപ്പോഴോ ഇങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ട് അച്ഛൻ ചെയ്ത പ്രവൃത്തി കണ്ടിട്ട് ഇനി ഈ അച്ഛന്റെ മകളായിട്ട് ജീവിക്കാൻ ആരും ആഗ്രഹിച്ചില്ല, സതീദേവി ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അവിടെ സതീദേവി ചിത ഉണ്ടാക്കിയിട്ട്, ഒരു യജ്ഞകുണ്ടം ഉണ്ടാക്കിയിട്ട് അതില് ചാടി മരിക്കുകയാണ് ചെയ്യുന്നത് സതി. അപ്പൊ ഇത് അറിഞ്ഞിട്ട് ശിവൻ വന്നപ്പോ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും ശിവന് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ശിവന്റെ താണ്ഡവം അറിയുമല്ലോ, താണ്ഡവ നൃത്തം താണ്ഡവം തുടങ്ങാണ്. പിന്നെ ശിവൻ എന്താണ്, ആ ദക്ഷനെ ആ ദേഷ്യത്തില് ദക്ഷന്റെ തല അറുത്തു മാറ്റാണ് ചെയ്യുന്നത്. ആ ദേഷ്യത്തില് ശിവന്റെ ജടയിൽ നിന്ന് വീരഭദ്രൻ വരാണ്. വീരഭദ്രൻ ഇതൊക്കെ ചെയ്ത് അപ്പൊ പിന്നെ വിഷ്ണു ഭഗവാൻ ഇടപെട്ടിട്ട് എന്താണ്, അത് ഒത്തുതീർപ്പാക്കണ പോലെ ഒരു സമാധാനാക്കാണ്. അതിനുശേഷം പ്രജാപതിക്ക് തന്റെ തെറ്റ് മനസ്സിലാകാണ്. പ്രജാപതിക്ക് തെറ്റ് മനസ്സിലാക്കി പ്രജാപതിക്ക് പിന്നെ തല പോയല്ലോ, പിന്നെ ഒരു ആടിന്റെ തലയാണ് വെച്ചു കൊടുക്കുന്നത്. അത് അങ്ങനെ. അപ്പൊ അത് നമ്മളെന്താണ്, അഹങ്കാരം കൊണ്ട് ഇത്രയും സംഭവങ്ങൾ സംഭവിച്ചത്, ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചത് പ്രജാപതിയുടെ ഒരു അഹങ്കാരം കൊണ്ടാണ് സംഭവിച്ചത്, അല്ലെ? ആസുരിക സ്വഭാവത്തിന്റെ ഒരു കാര്യം പറയണത്. കാരണം പ്രജാപതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസുരിക സ്വഭാവത്തിലുള്ള ഒരു രീതിയിലേക്ക് വന്നപ്പോ തന്റെ മകള് നഷ്ടമായി. അവിടെ നടത്തിയിരുന്ന ആ ഒരു യജ്ഞം അതൊക്കെ ഫുൾ അലങ്കോലായി, മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ അങ്ങനെയാണ് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ പ്രവർത്തികൾ. അതായത് തനിക്കും പ്രോബ്ലം ആണ്, അതുകൊണ്ട് മറ്റുള്ളവർക്കും പ്രോബ്ലം
ആണത്. പിന്നെ എത്രയൊക്കെ എന്താണ് മറ്റുള്ളവർക്ക് പല അത്രയും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, എന്നാലും ഇവർക്ക് എന്ത് സംഭവിക്കുന്നില്ല, യാതൊരു കുലുക്കവും സംഭവിക്കുന്നില്ല, അവരത് ചെയ്യും. അതാണ് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ പ്രത്യേകതകൾ. അവർക്ക് എന്താണോ തോന്നുന്നത് അത് അവർ ചെയ്യും. അതിന്റെ വരും വരായികതയെ കുറിച്ചോ അതിനെ കുറിച്ചോ ഒന്നും അവര് ചിന്തിക്കുന്നേ ഉണ്ടാവാത്തൊരു സ്വഭാവമാണ് ആരുടെ? ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ. അപ്പൊ ഇവിടെ തന്നെ ഈ പ്രജാപതിക്ക് അങ്ങനെ ചെയ്തത് കൊണ്ട് തനിക്ക് തന്റെ എന്താ പറയാ തന്റെ മകളെ നഷ്ടപ്പെട്ടു. ആ ഒരു ചടങ്ങ് ഫുള്ള് അലങ്കോലമായിട്ട് പോയി. അങ്ങനെ പല പല അനർത്ഥങ്ങൾ അവിടെ സംഭവിച്ചു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ആ സ്വഭാവത്തിന്റെ പ്രോബ്ലമാണ്. കാരണം ആ ആസുരിക സ്വഭാവത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടുണ്ടായതാണ് ഇത്രയും കാര്യങ്ങൾ തന്നെ. അതാണ് ദക്ഷ പ്രജാപതി എന്ന് പറയുന്നത്. ദക്ഷ പ്രജാപതിയുടെ ആസുരിക സ്വഭാവം വന്നു കഴിഞ്ഞാല് നമുക്ക് കണ്ണ് കാണാത്ത പോലെ ആയിരിക്കും. നമുക്കെല്ലാം നമ്മളെ നശിപ്പിക്കാവുന്ന ഒരു വാസനയാണ് നമുക്ക് ഉണ്ടാവുന്നത്. ഹരേ കൃഷ്ണ. ഇന്ത്യ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമാണെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം വർഷങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇന്ദ്രിയ സന്ദർപ്പണമാണ്. അപ്പൊ അവരുടെ വിചാരം എന്താണ്? നമ്മളെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ ജീവിതം. നമ്മൾ ജീവിക്കുന്നത് തന്നെ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ വിശ്വാസം. അവര് മരണം വരെ ഒരു വിശ്വാസത്തിൽ തന്നെ അവര് പോകും. പിന്നെ മരണശേഷം വേറൊരു ശരീരം എടുക്കുന്നോ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നോ എന്നൊന്നും ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അവര് എന്തൊക്കെ പറഞ്ഞാലും അവരുടേതായ ഒരു കാഴ്ചപ്പാട്, അതിന് വേണ്ടിയിട്ട് മാത്രം ചിന്തിച്ച് പ്രവർത്തിച്ചു പോകുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അവര് ഇത്ര പോലും അവർ വിചാരിക്കുന്നില്ല നമുക്കൊരു മരണം ഉണ്ട്, ഒരു സമയമുണ്ട്, ആ സമയം കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പോലും ആര് ചിന്തിക്കാത്തവരാണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കാത്തവരാണ്. ശരിക്കും മൂഢന്മാരുടെ സ്വഭാവമാണ് അവരുടെ. കാരണം അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവരൊരിക്കലും വിശ്വസിക്കുന്നില്ല. ഈശ്വരനെ വിശ്വസിക്കുന്നില്ല, തന്നെ അവർ വിശ്വസിക്കുന്നില്ല, തന്നിലൊരു പരമാത്മാവ് ഇരിക്കുന്നുണ്ടെന്നോ ഇതൊന്നും അവര് ചിന്തിക്കുന്നില്ല. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നില്ല. ഇവിടെ ഒരു കാണുന്നത് ആരാണ്? ഈ പിക്ചർ മനസ്സിലായത് ആരാണ്? കംസനാണ്. കംസൻ ആസുരിക സ്വഭാവത്തിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് കംസൻ, അല്ലെ? പെട്ടെന്നാണ് ആ സ്വഭാവത്തിൽ മാറ്റം വരുന്നത്. ആ സ്വഭാവം നമ്മളിലുള്ളത് പെട്ടെന്നാണ് മാറുന്നത്. കാരണം കംസന്റെ സഹോദരി ദേവകിയെ പിന്നെ വിവാഹം കഴിച്ച് വസുദേവര് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കംസനാണ് അത്രയും ഇഷ്ടമായിരുന്ന സഹോദരിയാണ്, അത്രയും സ്നേഹത്തോടെ ആ സഹോദരിനെ യാത്രയാക്കാണ്. അപ്പൊ കംസനാണ് ഇവരെ കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു അശരീരി കേൾക്കാണ്, ഇങ്ങനെ ദേവകിയുടെ 8ാമത്തെ മകൻ തന്നെ കൊല്ലുന്നു. അത് കേട്ട വഴി അത്ര സമയം ഉണ്ടായിരുന്ന ആ കംസന്റെ സ്വഭാവം എന്താണ്? പെട്ടെന്ന് മാറി ദേവകിനെ വധിക്കാനായിട്ട് വാളെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് തനിക്ക് തന്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനായിട്ട്, മറ്റുള്ളവർ എങ്ങനെയാന്നുള്ളതൊന്നുമില്ല, തനിക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവുക, തനിക്കൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരുടെ സ്വഭാവം എന്താ ചെയ്യുന്നത്? അതിൽ മാറ്റം വരും. അതായത് അത്രയും നേരം നമുക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അതല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവണം, നമുക്ക് പ്രയാസം ഉണ്ടാവുന്ന ഒരു കാര്യം പറയുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ അറിയുക ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്നാണ് ആരിൽ മാറ്റം ഉണ്ടാവുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ മാറ്റം ഉണ്ടാവും. അതുവരെ അവർക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല, അവർ ഭയങ്കര സ്നേഹത്തില് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ പെട്ടെന്ന് അവർക്ക് മാറ്റം സംഭവിക്കുക എങ്ങനെയാണ്? അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കേൾക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലോ പെട്ടെന്ന് തന്നെ മാറ്റം ഉണ്ടാവും. അതാണ് ഇവിടെ കംസന്റെ നമ്മൾ പറയാ. ആസുര സ്വഭാവികൾ ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് എത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴുമുണ്ട്, അത് ഭാവിയിൽ കൂടിക്കൊണ്ട് വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കൾ ഉണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ആസുരിക സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? അവരിൽ കുറെ ധനം ഉണ്ടാവും. അപ്പൊ അവരുടെ ധാരണ ഇതൊക്കെ അവരുടെ പ്രയത്നം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചതാണെന്നാണ് അവരുടെ ധാരണ. അപ്പൊ അവരില്
ഇനിയും കുറെ ധനം അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പൊ ഇത്രയും ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, ഇനിയും അത് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് എനിക്ക് സാധിക്കും. പിന്നെ നമ്മൾ ഒരാളെ ശത്രുവായിട്ട് കരുതുകയാണെങ്കിൽ ഇയാളെന്റെ ശത്രുവാണ്, ഇയാളെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഇയാളെ എനിക്ക് കൊല്ലണം, അങ്ങനെ സ്വന്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പ്ലാൻ ചെയ്യാനൊക്കെ നമ്മളുടെ ഉള്ളില്. അങ്ങനെ എല്ലാത്തിന്റെയും ഉടമയാണ് ഞാൻ, എല്ലാതും എനിക്ക് സുഖിക്കാൻ വേണ്ടിയുള്ളതാണ്, എല്ലാം തികഞ്ഞവനാണ് ഞാൻ, എല്ലാം ബലവാനാണ് ഞാൻ സന്തുഷ്ടനാണ്, സമ്പന്നനാണ്, കുറെ എനിക്ക് ബന്ധുക്കളുണ്ട്, അങ്ങനെ എന്നുള്ള ശക്തിമാൻ ആരും ഉണ്ടാവില്ല. അങ്ങനെ എനിക്ക് ഗുണമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹത്തോടെ എനിക്ക് എന്റെ സന്തോഷത്തിനുള്ള കാര്യങ്ങളെ കുറിച്ച് എപ്പോഴും ഇങ്ങനെ പറഞ്ഞു ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്, ഈ ആശ്രിക സ്വഭാവത്തിലുള്ളവര്. പിന്നെ അത് മാത്രല്ല അവര് ഇങ്ങനത്തുള്ള അജ്ഞാനത്താല് എല്ലാം ഓർത്ത് അവര് അജ്ഞാനം കൊണ്ട് മോഹിതരാണ്. ഇപ്പൊ ഇവരീ പറയുന്നത് മുഴുവൻ ഇവർക്ക് ഉണ്ടാവണമെന്നില്ല, പക്ഷെ ഇവരെന്താണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവര് ആ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നവരാണ് ഈ ആശ്രിക സ്വഭാവത്തിലുള്ളവര്. കാരണം അവരുടെ ധാരണയില് അവരുടെ ധാരണ ഇതൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇതെല്ലാം കിട്ടും, അതായത് പ്ലാൻ ചെയ്യാണ് ഇവര്. ഇന്ന് എനിക്ക് ഇത്രയും ധനം ഉണ്ട്, നാളെ ഞാൻ ഇനി ചെയ്തുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ഇനി കൂടിക്കൊണ്ടിരിക്കും, അപ്പൊ നാളെ എനിക്ക് അത്രയും ധനം ഉണ്ടാകും, അതായത് ഫുള്ള് പ്ലാനിങ് ആണ് അവരുടെ. കുറെ നടക്കണം എന്നില്ല, പക്ഷെ എന്നാലും എന്താണ് ഇങ്ങനെ പ്ലാൻ ചെയ്ത്, പിന്നെ ശത്രുത, ഒരാളെ എന്തെങ്കിലും കാരണം കൊണ്ട് ഇവരോട് ശത്രുത കാട്ടിക്കഴിഞ്ഞാല് അവരോട് ഭയങ്കര വൈരാഗ്യവൃത്തി വെച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും അവര് എപ്പോഴും. അങ്ങനത്തെ രീതിയിൽ ആ ശത്രു ഇതെന്റെ ശത്രുവാണ്, അങ്ങനത്തെ രീതിയിൽ തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ് ആര്, ഈ ആശ്രിക സ്വഭാവത്തിലുള്ളത്. അതായത് നമ്മള് ശത്രുത നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾക്ക് ആർക്കും ശത്രുക്കൾ ഉണ്ടാവില്ല, ശത്രുത കാണിക്കില്ല. നമ്മളുടെ എന്തെങ്കിലും ഒരു പ്രയാസം വന്ന് നമ്മളത് പറഞ്ഞാൽ അതവിടെ തീർന്നു, അതാണ് പറയുന്നത്. ഇപ്പൊ നമ്മള് ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരാം, അപ്പൊ നമ്മളത് പറയും, അതവിടെ കഴിഞ്ഞു. പക്ഷെ ഇവരെങ്ങനെയായിരിക്കും, ആശ്രിക സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ അവരുടെ ഉള്ളിൽ അത് വച്ചിരുന്നിട്ട് അവരെങ്ങനെയാണോ നമ്മൾ ഉപദ്രവിക്കേണ്ടത് അതിനെപ്പറ്റി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് ആര്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളത്. കാരണം അവര് അജ്ഞാനത്താലാണ് മോഹിതരായിക്കൊണ്ടത്, അജ്ഞാനമാണ് അവരുടെ സ്വഭാവത്തിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഇങ്ങനത്തെ പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നെന്താണ്, അവർ ഈശ്വരനുണ്ടോ, ഈശ്വരനിൽ വിശ്വസിക്കേണ്ട, ഈശ്വരനെ മറന്നേക്കൂ, ആ ഒരു രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഈശ്വരനെ അവര് ചിന്തിക്കുന്നേ ഇല്ല. പിന്നെ ഈ നമ്മളെ വേദങ്ങളിലും വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യാനോ അനുസരിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും ഇവർ തയ്യാറല്ല. ഇവരുടെ ഇഷ്ടത്തിന് തന്നെ നിയമങ്ങളും ചട്ടക്കൂടുകളും ഉണ്ടാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചു പോകാൻ താല്പര്യമുള്ളവരും ചെയ്യുന്നവരുമാണ് ആര്, ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവികള്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഃ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വാഴുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവർ എവിടെ വാഴാൻ, നരകത്തിലാണ് പോയിട്ട് വാഴാൻ സാധിക്കുക. പലതരത്തിലുള്ള ആകാംക്ഷകളിലും വ്യാമോഹത്തിന്റെ വലയിലും കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങൾ അത്യാസക്തരായി, ഇവർക്ക് ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തി ഉണ്ടാവും. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ അത്യാസക്തരായിട്ട് അവരെവിടെ പോയിട്ട് വാഴാണ് ചെയ്യുന്നത്, നരകങ്ങളിൽ പോയിട്ട് വാഴേണ്ടി വരാണ് ചെയ്യുന്നത്. കാരണം ഇവര് ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറെ ആസക്തരായിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും, അതിൽ അത്യാസക്തി ആയിരിക്കും അവർക്ക് ഇന്ദ്രിയ സുഖങ്ങളില്. പിന്നെ അവര് ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് അവർ എവിടെ പോകേണ്ടി വരും, നരകത്തിലാണ് അവർക്ക് പോകേണ്ടി വരുന്നത്. പിന്നെ അവര് ഇതേപോലെ തന്നെ പേരിന് വേണ്ടി ചിലപ്പോ യജ്ഞങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. എന്ത് തങ്ങളാണ് എല്ലാം എന്നോർത്ത് വേദഗ്രന്ഥങ്ങളിൽ പറയുന്ന പോലെയല്ല, പക്ഷെ തനിക്ക് ഇഷ്ടമുള്ള പോലെ ചിലപ്പോ എന്ത് ചെയ്യും, അവര് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. പക്ഷെ ഇവര് എന്ത് ചെയ്തിട്ടും ഉണ്ടാവില്ല. കാരണം അവരൊരു എന്തോടുകൂടിയാണ് ചെയ്യുന്നത്, അഹംഭാവത്തോടെ. അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താല്പര്യമില്ലാതെ വിശ്വാസമില്ലാതൊക്കെ ആയിരിക്കും അവരത് ചെയ്യുന്നുണ്ടാവുക. ചിലപ്പോൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിരിക്കും, അല്ലെങ്കിൽ താൻ എല്ലാം ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തുണ്ടാവില്ല, അതിന്റെ ഗുണങ്ങൾ അവർക്ക് പ്രാപ്യമാകാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇവര് പൊതുവെ നമ്മൾ പറഞ്ഞു ഇവര് നിഷേധികളായിരിക്കും എന്നുള്ളത് അല്ലെ. സ്വത്ത് കുന്നുകൂട്ടുന്നതിന് പിന്നെ മിഥ്യാഹംഭാവത്തിന്റെ ഫലമായിട്ട് ഇതിനൊക്കെ കാരണമാകുന്നതാണ് ഈ സ്വഭാവത്തിന് കാരണം. അവർക്ക് വ്യാമോഹമാണ് ഇതിനൊക്കെ അവർക്ക് കാരണമാകുന്നത്. അത്തരക്കാര് സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ആചാര്യന്റെ തലത്തിലേക്കും അവര് പോകും. കാരണം ഇങ്ങനെയുള്ള ആചാര്യന്മാരിൽ നിന്ന് നമ്മള് ദൂരെ നിൽക്കേണ്ടതാണ്. നമ്മള് എന്താണ്, നമ്മളുടെ ഒരു അവബോധമാണ് മറ്റുള്ളവർക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നത്. അപ്പൊ നമ്മളിൽ ഉള്ളിൽ എപ്പോഴും എന്തുണ്ടാവണം, പരിശുദ്ധി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതിപ്പോ ഒരു ആചാര്യനായി കഴിഞ്ഞാൽ
എന്തായാലും ആചരിച്ച് കാണിക്കുന്നവനായിരിക്കണം ആചാര്യൻ എന്ന് പറയുന്നത്. അതല്ലാതെ നമ്മൾ പറയുന്നത് വേറെ, പ്രവൃത്തിയിൽ വേറെ നമ്മൾ ഒരിക്കലും ആവാനായിട്ട് പാടില്ല. നമ്മൾ പറയുന്ന വ്യക്തി എന്താണോ പറയുന്നത് അത് ആചരിച്ച് കാണിക്കാനായിട്ട് ആർക്ക് സാധിക്കണം? ആ ഒരു ആചാര്യന് സാധിക്കണം. അങ്ങനെ ഒരു വ്യക്തിയായിരിക്കണം ആചാര്യനാണ്. പക്ഷെ ഈ ആസുര സ്വഭാവത്തിലുള്ളവര് താനെന്ന ആ ഒരു ബോധം, ശാരീരിക ബോധത്തിലുള്ളവർക്കൊന്നും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആചാര്യനാവാനായിട്ട് സാധിക്കില്ല. കാരണം അവരുടേതായിട്ടുള്ള രീതിയിലായിരിക്കും അവര് എല്ലാതും എടുക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ പറയുന്നുണ്ടായിരുന്നു എന്താണ്, നമ്മള് മാനത്തിലും അപമാനത്തിലും തുല്യത എന്ന് പറഞ്ഞു അല്ലെ. നമ്മളിപ്പോ ഒരാൾ പെട്ടെന്ന് മനസ്സിലാവാവുന്ന ഒരു ഉദാഹരണം പറയണം. കാരണം നമ്മളൊരാൾ മാനിച്ചാലും നമ്മളെ തിരിച്ച് ഒരാൾ മൈൻഡ് ചെയ്തില്ല, നമ്മൾ അപമാനിച്ചാലും നമ്മൾ എങ്ങനെയായിരിക്കണം? ഒരുപോലെ ആയിരിക്കണം നമുക്ക് തോന്നുന്നുണ്ട്. അല്ലാതെ അങ്ങനെയുള്ള വ്യക്തികള് തോന്നുന്നവർക്ക് മാത്രമേ ആചാര്യനാകാനായിട്ട് സാധിക്കുള്ളൂ. ബാക്കി ഇതേപോലെ തന്നെ നമുക്ക് അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളുടെ സ്വഭാവത്തിൽ ഉണ്ടാവേണ്ട ഒരു വ്യത്യാസമാണ്. കാരണം ആചരിച്ച് കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം ആ ഒരു വ്യക്തിയുടെ അവബോധമാണ് നമ്മൾ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അവര് പഠിപ്പിക്കുന്നവർക്ക്, അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പകർന്നു പോകാണത്. അത് ഇൻഡയറക്ട്ലി നമ്മൾ അറിയാത്തൊരു എന്താ പറയാ, അത് ഒരു വഴിക്കൂടെ അത് പോയിക്കൂടെ, നമുക്ക് കാണുന്നില്ല എന്ന് മാത്രമല്ല, പക്ഷെ തിരിച്ച് നമ്മളുടെ ഉള്ളിൽ അവബോധം നേരെ ആർക്ക് കൊടുക്കാണ്? അത് പഠിക്കുന്നവർക്ക്, നമ്മളെ ശിഷ്യന്മാർക്ക് അത് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആചാര്യൻ എപ്പോഴും ആചരിച്ച് കാണിക്കുന്ന, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയായിരിക്കണം. അപ്പൊ അല്ലാത്തവര് ഈ ഇങ്ങനത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, അതിനൊന്നും യാതൊരു ഫലവും കിട്ടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇങ്ങനത്തെവരുടെ അടുത്ത് പോയിട്ട് നമ്മളൊന്നും ചെയ്യാനും പാടുള്ളതല്ല. കാരണം നമുക്കും അതേപോലെ തന്നെ ആ ഒരു അവബോധം ഇങ്ങോട്ട് വരാണ് ചെയ്യുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർ എന്താണ്, പേരിന് വേണ്ടിയിട്ട് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെ, ഇവര് സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായിക്കൊണ്ട് അഹങ്കാരത്തോടെ ചിലപ്പോൾ ദൈവിക വിധികൾ അനുസരിക്കാതെ തന്നെ, ദൈവിക വിധി പ്രകാരമല്ല അവരുടെ ഇഷ്ടത്തിനുള്ള യജ്ഞങ്ങളൊക്കെ അവര് അനുഷ്ഠിക്കാറുണ്ട്. ആസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. പിന്നെ ഇവരെന്താ ചെയ്യണത്? അസുരന്മാര് മിഥ്യാഹങ്കാരം, പിന്നെ ബലം, ഗർവം, കാമം, ക്രോധം ഇവ കൊണ്ട് സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് എന്താണ്? ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ ഇവര് പഠിക്കുന്നു. മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായിക്കൊണ്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമപുരുഷോത്തമനോട് ഈർഷ്യാലുക്കളായി തീർന്ന ശരിയായ ധർമ്മത്തെ ഇവര് പഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ശരിയായിട്ടുള്ള ധർമ്മം ഇവരനുസരിക്കുന്നില്ല. അതായത് ഈശ്വരന്റെ അതീശത്തെ സദാ എതിർക്കുന്നവരാണ് ആര്? ആസുരിക സ്വഭാവികൾ. അവര് ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെയോ ഭഗവാനെയോ ഒന്നും വിശ്വസിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അവരിൽ എന്തുണ്ടാവില്ല? ദുരഭിമാനം, ശക്തി, സമ്പാദിച്ചു കൂടിയിട്ടുള്ള ധനമൊക്കെയാണ് ഇതിന് കാരണമായിട്ട് മാറുന്നത്. പിന്നെ ജീവിതം, ഇപ്പൊ കിട്ടുന്ന ജീവിതം നമ്മൾ പറഞ്ഞു എന്താണ്, അടുത്ത ജീവിതത്തിനുള്ള തയ്യാറെടുപ്പാണെന്നുള്ളത് ആർക്കറിയുന്നില്ല? ആസുരിക സ്വഭാവികൾക്ക് അറിയുന്നില്ല. അവർ മറ്റുള്ളവരെ, ഇപ്പൊ നമ്മൾ പറഞ്ഞു, മറ്റുള്ളവരോട് മാത്രമല്ല തന്നോട് കൂടി എന്താണ് ചെയ്യുന്നത്? ഈർഷ്യാലു സ്വഭാവം കാണിക്കുക. അപ്പൊ ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? ഇതിന്റെയൊക്കെ റിസൾട്ട് എങ്ങനെ കിട്ടുക? അടുത്ത ജന്മത്തിലുള്ള ശരീരമായിട്ടായിരിക്കും വരുന്നത്. നമ്മളിപ്പോ ഈ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മുടെ ശരീരമായിട്ട് രൂപാന്തരപ്പെട്ട് വരുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആർക്കറിയുന്നില്ല? ഇതൊന്നും ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഇതൊന്നും അറിയുന്നില്ല. അതൊന്നും അറിയാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല. അത് മാത്രമല്ല, അവര് ധർമ്മഗ്രന്ഥങ്ങളെയും പിന്നെ ഈശ്വരനെ പറ്റിയും ഒക്കെ ധർമ്മശാസ്ത്രങ്ങളൊക്കെ അവര് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. താനേഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്ര സമുഷു. ഒരു മിനിറ്റ്. താനഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജ്രസമാശൂപ നാസുരാശി ശേവ യോനിഷു.
താനഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപ്രാമ്യജശ്രമശുഭാൻ ആസുരീക്ഷേവ യോനിഷു. കട്ട് ചെയ്തില്ലെങ്കിൽ ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ താൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ഈർഷ്യാലുക്കളായിട്ടുള്ളതും ദുർബുദ്ധികളുമായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിതത്തിലെ സാഗരത്തിലെ ആസുരിക യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് ആസുരിക സ്വഭാവത്തിലുള്ളവര് അവർക്ക് എന്ത് സംഭവിക്കുന്ന പറയണത്? അവര് വീണ്ടും ഇവിടെ തന്നെ ഈ ഭൗതിക ലോകത്തില് ഇതില് തന്നെ ആസുര യോനികളിൽ തന്നെയാണ് അവർക്ക് വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നതെന്ന് പറയുന്നത്. കാരണം ആസുരിക സ്വഭാവത്തിലുള്ളവർ ചെയ്യുന്ന പ്രവൃത്തികൾ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ വീണ്ടും അവര് ആ രീതിയിൽ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഭഗവാന്റെ ആസുരിക സ്വഭാവികൾക്ക് പരമപ്രഭുവിന്റെ, അതായത് ഭഗവാന്റെ പരമാധികാരത്തെ അംഗീകരിക്കാതിരിക്കാം, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാം. അങ്ങനെ അടുത്ത ജന്മം എന്താണെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? അവരല്ല തീരുമാനിക്കുന്നത്, ഭഗവാനാണ് തീരുമാനിക്കുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അവർക്ക് അടുത്ത ജന്മം എന്ത് തന്നെ കിട്ടാനാണ് സാധ്യത പറയണത്? ഇത് തന്നെ ആസുര യോനിൽ തന്നെ അവർ വീണ്ടും ജന്മം എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് ഭഗവാൻ അവർക്ക് അടുത്തൊരു ജന്മം കൊടുക്കുന്നത് എന്താണ്? ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ആസുരിക യോനിയിലുള്ള ഒരു ശരീരം തന്നെയായിരിക്കും അവർക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അവര് വീണ്ടും വീണ്ടും ഈ രാക്ഷസീയ ഗർഭത്തിൽപ്പെട്ട് ഋഷ്യാലുക്കളായിട്ട് നരാധമന്മായിട്ട് തന്നെ വീണ്ടും പിറക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്ത് ചെയ്യുന്നു? എന്താ പറയുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് അവരെ വീണ്ടും ആസുരിക യോനില് തന്നെയാണ് അവരെ ജനിപ്പിക്കുക എന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ അത് തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഏത് ജന്മം ഏതിലെടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ആര് തന്നെയായിരിക്കും? ഭഗവാൻ തന്നെയായിരിക്കും. അപ്പൊ ഭഗവാനാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാം. അടുത്ത ജന്മത്തിൽ എന്താണ് ആവേണ്ടതെന്ന് ഭഗവാൻ തീരുമാനിക്കുകയാണ് നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച്. ആസുരീം യോനി മാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ വീണ്ടും പറയണ എന്താണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് എത്ര ജന്മം എടുത്താലും അവർക്ക് എവിടേക്ക് എത്താൻ സാധിക്കില്ല? ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അവര് വീണ്ടും വീണ്ടും നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ന്നു പോകാണ് ചെയ്യുന്നത്. അപ്പൊ എത്ര ജന്മം എടുത്താലും ഈ ആസുര സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധ്യത കുറവാണ്. പക്ഷെ അവർക്ക് എന്താ സംഭവിക്കുന്നത്? വീണ്ടും വീണ്ടും നീചങ്ങളായ തലങ്ങളിലേക്ക് അവര് എത്തുന്നു. ഭഗവാൻ കരുണാമൂർത്തിയാണ് ഭഗവാന്റെ. പക്ഷെ എങ്കിലും ആസുരിക സ്വഭാവത്തിലുള്ളവരോട് ഒരിക്കലും കനിവ് ഭഗവാൻ കാട്ടുന്നില്ല എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, ഭഗവാൻ എത്ര കരുണാമൂർത്തി ആയിരുന്നാലും ആസുരിക സ്വഭാവത്തിലുള്ളവരടുത്ത് ഭഗവാൻ കരുണ കാണിക്കുന്നില്ല. അവര് വീണ്ടും വീണ്ടും എത്ര ജന്മങ്ങൾ എടുത്താലും അവർ എവിടെ തന്നെ എടുക്കാണ്? ആ രാക്ഷസീയ ഗർഭങ്ങളിൽ തന്നെ പിറക്കാണ് അവർ ചെയ്യുന്നത്. അവരുടെ അടുത്ത് ആരും കരുണ കാണിക്കുന്നില്ല, ഭഗവാൻ കരുണ കാണിക്കുന്നില്ല. ചിലപ്പോ അധപതിച്ച് അവരുടെ ചിലപ്പോ എന്താണ് പറയാ, ഏതെങ്കിലും മൃഗങ്ങളുടെ യോനിയിലൊക്കെ ആയിരിക്കും അവർ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോ ഒരിക്കലും ഭഗവാൻ അവരുടെ അടുത്ത് കരുണ കാണിക്കുന്നില്ല. ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ്തമാദേത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന് 3 കവാടങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. അപ്പൊ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം? ആ 3നെയും ഉപേക്ഷിക്കണം. അതിനെ ഉപേക്ഷിക്കണം. കാമം, ക്രോധം, ലോഭം. അവ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും. അപ്പൊ എന്താണ്? കാമം, നമ്മുടെ ആഗ്രഹം. ക്രോധം പിന്നെ ലോഭം എന്ന് വെച്ചാൽ ധനം സമ്പാദിക്കാനുള്ള നമ്മളുടെ ഒരു ആസക്തി. ഇത് 3 നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. അതല്ലെങ്കിൽ എന്താണ്? ആത്മാവിന്റെ അധപതനത്തിന് അതൊരു വഴി തെളിക്കുന്ന പറയുന്നത്.
അപ്പൊ എത്രത്തോളം നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നുണ്ടോ അതനുസരിച്ച് നമുക്ക് എന്ത് വരാം, കാമത്തിനനുസരിച്ച് നമുക്ക് ക്രോധം വരും. അപ്പൊ ക്രോധത്തിനനുസരിച്ച് നമുക്ക് നമ്മളായ ക്രോധം വരുന്നതനുസരിച്ച് നമുക്ക് എന്ത് സംഭവിക്കുകയാണ്, നമ്മളെ ജീവിതത്തിൽ നാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. നമുക്ക് വീഴ്ച വരാണ് ചെയ്യുന്നത്, എല്ലാം നഷ്ടപ്പെട്ട് നമുക്ക് നമ്മളുടെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുകയാണ്. ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മൾക്ക് കാമം വരുമ്പോഴാണ് ക്രോധം വരുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ, കാമത്തെ തൃപ്തിപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആസുര സ്വഭാവത്തിലുള്ള. അപ്പൊ എന്താണ്, അത് കഴിയാതെ വരുമ്പോ നമുക്ക് ക്രോധം ഉണ്ടാവും, ലോഭവും വർദ്ധിക്കും. അങ്ങനെ അവരെന്തിലേക്ക് വഴുതി വീഴാണ്, അവര് അസുര സ്വഭാവത്തിലുള്ളവര് താഴേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ബുദ്ധിമാനായിട്ടുള്ള ഒരാൾ എന്ത് ചെയ്യണം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. എങ്കിൽ മാത്രമേ, എന്തിനൊക്കെയാണ്, കാമം, ക്രോധം, ലോഭം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അതല്ലെങ്കിൽ നമ്മൾ എന്താണ്, നേരെ തലയും കുത്തിയിട്ട് നമ്മൾ വീഴാണ് ചെയ്യുന്നത്. ആത്മാവിന്റെ അധപതനത്തിനാണ് ഇതൊക്കെ വഴിതെളിക്കുന്നത് പറയുന്നത്. അപ്പൊ കാമം, ക്രോധം, ലോഭം, ഇതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കേണ്ടതാണ്. ഏതേർ വിമുക്ത കൗന്ദേയ സ്ത്രീർനരഃ ആചരത്യാത്മനാശ്രയസ്തതോ യാന്തി പരാംഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. എന്താ പറയുന്നത്, ഈ 3 നരകദ്വാരങ്ങള് ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവര് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. ഏതാണ് ഈ 3 നരകദ്വാരങ്ങൾ നമ്മൾ പറഞ്ഞത്? കാമം, 3 കവാടങ്ങൾ, കാമം, ക്രോധം, ലോഭം. ഈ 3 എണ്ണത്തിൽ നിന്നും രക്ഷ പ്രാപിച്ച് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 എണ്ണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചാൽ മാത്രമേ ബാക്കി നമുക്ക് എവിടേക്ക് സാധിക്കുള്ളൂ, ആത്മസാക്ഷാത്കാരത്തിനുള്ള കർമ്മങ്ങൾ ചെയ്ത് പരമപദത്തിലെത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഏതൊക്കെയാണത്? കാമം, ക്രോധം, ലോഭം. ഈ 3 എണ്ണത്തിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം, രക്ഷ പ്രാപിക്കാനായിട്ട് ശ്രമിക്കണമെങ്കിൽ മാത്രമേ ആത്മസാക്ഷാത്കാരത്തിന് പറ്റിയ കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് പരമപദത്തിലെത്താനായിട്ട് സാധിക്കുള്ളൂ. മനുഷ്യ അത്രത്തോളം അയാളുടെ ജീവിതം എന്തായിട്ട് മാറാണ്, പരിശുദ്ധമായിട്ട് മാറാണ്. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകൾ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അപ്പൊ ഇയാൾ എന്താ ചെയ്യേണ്ടത്, ഈ 3 കാര്യങ്ങളിൽ നിന്ന്, കാമം, ക്രോധം, ലോഭത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. എങ്കിൽ മാത്രമേ അയാളുടെ ജീവിതം പരിശുദ്ധമാകുന്നുള്ളൂ. അതുപോലെ തന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ച് അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടാവിനെ വിജയം സുനിശ്ചിതമാണ്. അങ്ങനെ ഉയർന്ന് കൃഷ്ണാവബോധത്തിലേക്ക് എത്താനായിട്ട് ഭാഗ്യമുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് എന്താണ്, വിജയം സുനിശ്ചിതമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്തിനെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ എന്തിനാണ് കരുതലോണ്ടിരിക്കണം, കാമം, ക്രോധം, ലോഭം, ഈ 3 ശത്രുക്കളെ കരുതലോണ്ടിരിക്കണം. എത്രത്തോളം ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു അത്രത്തോളം പരിശുദ്ധരാകാൻ സാധിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങൾ പറയുന്ന നിയമനിബന്ധനകൾ അയാൾക്ക് അനുസരിക്കാനും സാധിക്കും. അത് മാത്രമല്ല പതുക്കെ ആധ്യാത്മികതയിലേക്ക് ഉയരാനായിട്ടും ആ വ്യക്തിക്ക് സാധിക്കും. ശാസ്ത്രാവിധിമുത്സൃജ്യ വർത്തത്തെ കാമകാരതഃ ന സാ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ വിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ കണക്കിലെടുക്കാതെ, വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക. അപ്പൊ ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം നമ്മള് പ്രവർത്തിക്കാതിരിക്കുക.
പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല എന്ന് പറയുന്നത്, പരിപൂർണത നേടാൻ സാധിക്കില്ല, പരമ ലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സുഖം പോലും നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് ശാസ്ത്രത്തിൽ നമുക്ക് പറയുന്ന പോലെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് നമ്മളോട് പറയുന്നുണ്ട് അല്ലെ, ശരിക്കും 4 യമനിയമങ്ങൾ പാലിക്കണം. നമ്മളിവിടെ പറയുന്നുണ്ട് നമ്മൾ യമനിയമങ്ങൾ പാലിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. നമുക്ക് എന്താ സംഭവിക്കപ്പോ, നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല, പരമ ലക്ഷ്യപ്രാപ്തി നേടാനായിട്ട് സാധിക്കില്ല, സുഖം പോലും നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നത്. കാരണം നമ്മളിൽ എന്ത് വരാണ്, ഓരോ കാര്യങ്ങൾ നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, നമ്മളിൽ പരിശുദ്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പൊ ആ സ്വഭാവത്തിൽ നമുക്ക് മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിലെ പരിശുദ്ധിയും ഇല്ലാതാവാണ് ചെയ്യുന്നത്. അപ്പോ നാല് യമനിയമങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ഇവിടെ, കാണുന്നുണ്ട്, ജസ്റ്റ് എഴുതിയിട്ടുണ്ട്. ഇല്ലിസിറ്റ് സെക്സ്, ഗാംബ്ലിംഗ്, ഇൻടോക്സിക്കേഷൻ, മീറ്റ് ഈറ്റിംഗ്. അതായത് ഫസ്റ്റ് എന്താ പറയണത്, മത്സ്യമാംസാദികള്, മുട്ട, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ വന്നിട്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, ചൂതാട്ടം ഒഴിവാക്കുക, അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമ്മൾ പറയുന്ന നിയമങ്ങൾ. ഇത് എന്തുകൊണ്ടാണ് നമ്മളിത് പാലിക്കണം എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്, ഇത് നമ്മളെ ജീവിതത്തില് നമ്മളിലുള്ള പരിശുദ്ധി ദയൊക്കെ ഇല്ലാതാക്കുന്നതാണ്. അതായത് നമ്മൾ മത്സ്യമാംസാദികൾ, മുട്ട, ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മളിൽ എന്താ വരുന്നത്, ഇത് ധർമ്മത്തിന്റെ 4 തൂണുകളെയാണ് നമ്മൾ ഇല്ലാണ്ടാക്കുന്നത്. നമ്മളിലുള്ള ദയ ഇല്ലാതാകാണ് ചെയ്യുന്നത്. മത്സ്യമാംസാദികളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളിലെ ദയ ഇല്ലാതാകാണ്. അതേപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മളെ തപസ്യാണ് നമ്മളുടെ നഷ്ടപ്പെടുന്നത്. ചൂതാട്ടം, നമ്മളിൽ സത്യസന്ധത നമ്മളെ ഇല്ലാതാക്കുന്നു. അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ, ശുചിത്വം, പിന്നെ പരിശുദ്ധി, ഇത് ഇല്ലാതാക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മളുടെ എന്താ പറയാ, ധർമ്മത്തിന്റെ 4 തൂണുകളാണ് ഈ പറഞ്ഞത്. നമ്മൾ എന്തൊക്കെയാണ്, ദയ, തപസ്യ, സത്യം, പിന്നെ നമ്മളെ പരിശുദ്ധി അല്ലെങ്കിൽ ശുചിത്വം, ഇതൊക്കെ. അപ്പൊ ഈ തൂണുകളാണ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, നമ്മളിത് പാലിക്കണമെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറയണത്, പരിപൂർണത നേടി പരമലക്ഷ്യപ്രാപ്തി നേടാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക്, അനിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ യമനിയമങ്ങൾ പാലിക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷെ ഇതിലിപ്പോ നമ്മളെ സംബന്ധിച്ച് വരുന്നത് ഫസ്റ്റത്തെ മാത്രമായിരിക്കും ബുദ്ധിമുട്ട് വരാം, മത്സ്യമാംസാദികൾ, മുട്ട, ഇതൊക്കെ ഒഴിവാക്കാനായിട്ട്. അപ്പൊ അത് പെട്ടെന്ന് നിർത്താനായിട്ട് ആർക്കും സാധിക്കില്ല. പക്ഷെ പതുക്കെ നമ്മളത് മനസ്സിൽ ഉണ്ടാവണം. നമ്മൾ ഈ ചെയ്യുന്നതില് നമുക്ക് മാറ്റം വരുത്തേണ്ടതാണെന്നുള്ള രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് പറ്റാണെങ്കിൽ നമ്മൾ പതുക്കെ അത് കുറച്ച് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമില്ല. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പോലെ പോകാം. പക്ഷെ ഇത് പറയുന്നത് നമ്മളെ ഈ 4 തൂണുകളാണ്. നമ്മൾ ആ 4 പില്ലർ, ധർമ്മത്തിന്റെ 4 തൂണുകളായിട്ടുള്ള ദയ, തപസ്യ, പിന്നെന്താണ്, സത്യം, സത്യസന്ധത, ശുചിത്വം അല്ലെങ്കിൽ പരിശുദ്ധി, ഈ തൂണുകളാണ്. ഇതിനെയാണ് ഇതൊക്കെ നമ്മളിലെ നശിപ്പിക്കുന്നത്. നമ്മളിലുള്ള ഈ തൂണുകളെയാണ് അത് നശിപ്പിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം 4 യുഗങ്ങൾ അല്ലെ, നമ്മളിപ്പോ കണ്ടതാണ്. ഈ 4 യുഗങ്ങളിൽ ഓരോ യുഗത്തിലും ഇപ്പൊ നമ്മൾ ഫസ്റ്റ് സത്യയുഗത്തിൽ എന്താണ്, 2 ലോകങ്ങൾ തമ്മിലാണ് ഇത് നടന്നിരുന്നത്, യുദ്ധം നടന്നിരുന്നത് സത്യയുഗത്തില്. ത്രേതായുഗത്തിൽ വന്നപ്പോ അതെന്തായിട്ട് മാറി, സത്യയുഗത്തിലെ 2 ലോകങ്ങൾ തമ്മിൽ, അതായത് അസുരന്മാരും ദേവന്മാരും തമ്മിലാണ് യുദ്ധം നടന്നിരുന്നത്, ഭൂമിക്ക് മുകളിലും താഴേക്കുമായിട്ട്. ത്രേതായുഗത്തിൽ വന്നപ്പോൾ അതോ ശ്രീരാമനും രാവണനും തമ്മിൽ ഒരേ ലോകത്തിൽ തന്നെ 2 രാജ്യങ്ങൾ തമ്മിലായിട്ട് വന്നത് യുദ്ധം. ദ്വാപരയുഗത്തിൽ വന്നപ്പോൾ എന്തായി മാറി, ഒരേ ലോകത്തിൽ ഒരേ കുടുംബത്തിൽ വന്നു അല്ലെ, പാണ്ഡവരും കൗരവരും തമ്മിൽ വന്നു. കലിയുഗത്തിൽ വന്നപ്പോ അതെങ്ങനെയായിട്ട് മാറി, ഒരു വ്യക്തിയിൽ തന്നെയാണ് ആളുള്ളത്, ആസുരികവും, പിന്നെ യുദ്ധം നടക്കുന്നത് ഒരു വ്യക്തിയിലുള്ളിൽ തന്നെയാണ് യുദ്ധം നടക്കുന്നത്. ആസുരിക സ്വഭാവം ദൈവിക സ്വഭാവം ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്. അപ്പൊ ഒരാളിൽ തന്നെയാണ് രണ്ടുള്ളത്. കലിയുഗത്തില് ഒരു വ്യക്തിയിൽ തന്നെ 2 സ്വഭാവങ്ങളുണ്ട്. നമുക്ക് ആസുരിക സ്വഭാവം ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്, പിന്നെ ദൈവിക സ്വഭാവം ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് പരിശുദ്ധി ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നാമജപത്തിലൂടെ, നമ്മൾ ഭഗവത് സേവനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാൻ, പരിശുദ്ധരാകാനായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് തസ്മാത്
തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതൗ ജ്ഞാതോ ശാസ്ത്രവിധാനോക്തം കർമ്മം കർത്തൂമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ പ്രവർത്തിക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാള് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് ധർമ്മശാസ്ത്ര പ്രകാരം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ നിബന്ധനകൾ അനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ഉന്നതിയിലേക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്ത ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാനും അദ്ദേഹം ആവശ്യപ്പെട്ടത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആവശ്യപ്പെട്ടെന്നാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക. അപ്പൊ 3 കാര്യങ്ങളാണ് ചൈതന്യ മഹാപ്രഭു ആവശ്യപ്പെട്ടത്. ഒന്ന്, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക, ഭഗവാന് സേവനങ്ങൾ ചെയ്യുക, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. അങ്ങനെ 3 കാര്യങ്ങളിലാണ് എന്താണ് ആവശ്യപ്പെട്ടത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത് നേരിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി വൈദിക സാഹിത്യങ്ങൾ വേണ്ടവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും. ചൈതന്യ മഹാപ്രഭു ആവശ്യപ്പെട്ടത് 3 കാര്യങ്ങളാണ് ചെയ്യാനായിട്ട്. എന്തൊക്കെയാണ് ഉപദേശിച്ചിട്ടുള്ളത്? മഹാമന്ത്രം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുക, പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണിത്? കാരണം നമ്മളിൽ പരിശുദ്ധി ഉണ്ടാക്കണമെങ്കിൽ ഇത് അത്യാവശ്യമാണ്. കാരണം നമ്മളെ ആത്മാവിന് നമുക്ക് 4 ദോഷങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. എന്താണ്? ഒന്ന്, നമ്മളെ ഇന്ദ്രിയങ്ങള് അപക്വങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മളുടെ. പിന്നെ വഞ്ചനാ പ്രവണത, നമുക്ക് മറ്റുള്ളവരെല്ലാവരും വഞ്ചിക്കാനുള്ള ഒരു പ്രവണത നമ്മളിൽ കൂടുതലാണ്. പിന്നെ തെറ്റ് വരുത്താനുള്ള പ്രവണത, എല്ലാവരിലും തെറ്റ് വരുത്താനുള്ള ഒരു പ്രവണത നമ്മളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വ്യാമോഹശീലം, ഈ 4 ദോഷങ്ങൾ ആരിലുണ്ട്? നമ്മളിൽ മനുഷ്യരിൽ കാണുന്ന 4 ദോഷങ്ങളാണ് പൊതുവെ കാണുന്ന 4 ദോഷങ്ങൾ. ഒന്ന് എന്താണ്? അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങള്, പിന്നെ വഞ്ചനാ പ്രവണത, തെറ്റ് വരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം. അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങള്, വഞ്ചനാ പ്രവണത, തെറ്റ് വരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം. ഈ 4 കാര്യങ്ങള്, 4 ദോഷങ്ങൾ ആരിലുള്ളതാ? നമ്മൾ മനുഷ്യരിൽ കാണുന്ന 4 ദോഷങ്ങളാണ്. അപ്പൊ ഇതിനൊക്കെ തരണം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മള് പരിശുദ്ധരാവണം. പരിശുദ്ധി ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ നാമം ജപിക്കണം, ഭക്തിയുടെ സേവനം ചെയ്യണം. അതിലൂടെ മാത്രമേ നമുക്കതിന് സാധിക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ശ്രീല ഗുരുദേവ് കി ജയ, നിതായ് ഹരേ കൃഷ്ണ. സത്യയുഗത്തിലും ത്രേതായുഗത്തിലും കലിയുഗത്തിലും ദ്വാപരയുഗത്തിലും ഉള്ള യുദ്ധങ്ങളെ പറ്റി ഒന്നുകൂടെ പറയാമോ? സത്യയുഗത്തില് 2 ലോകങ്ങൾ തമ്മിലല്ലേ യുദ്ധം നടക്കുന്നത്? അസുരനും ദേവനും. ആസുരികമായിട്ടുള്ളതും ദൈവികമായ 2 പേര് തമ്മിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ത്രേതായുഗത്തിൽ വന്നപ്പോ ആരാണ്? 2 രാജ്യങ്ങൾ തമ്മിലായി. ഒരേ ലോകത്ത് തന്നെ 2 രാജ്യങ്ങൾ തമ്മിലായി. ശ്രീരാമ രാവണനും തമ്മില്. 2 രാജ്യങ്ങളാണോ? രാജ്യങ്ങൾ തമ്മില്. ദ്വാപരയുഗം വന്നപ്പോൾ എന്തായി മാറി? ഒരേ ദ്വാപരയുഗത്തിൽ വ്യക്തികൾ തമ്മിൽ, ഒരേ കുടുംബത്തിലെ വ്യക്തികൾ തമ്മില്.
ഒരേ കുടുംബങ്ങളല്ലേ ഒരേ വരുന്നത്. പാണ്ഡവരും കൗരവരും എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലുള്ളവരല്ലേ. കലിയുഗത്തില് കലിയുഗത്തിലെ ഒരു വ്യക്തിയിൽ തന്നെയാണ് ഇത് രണ്ടും. ആസുരികം ഉപദേവികം വരുന്നത് എങ്ങനെ ഒരു വ്യക്തിയിൽ തന്നെ രണ്ടും വരും. ഇനി ആ 4 ദോഷങ്ങളെ പറ്റി ലാസ്റ്റ് പറഞ്ഞ 4 ദോഷങ്ങൾ ഒന്നുകൂടെ വിശദീകരിക്കും. അതായത് 4 ദോഷങ്ങൾ വരുന്നത് മനുഷ്യരിൽ ഉണ്ടാവുന്നത് ഒന്ന് അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ നമ്മളുടെ, പിന്നെന്താണ് വഞ്ചന, പിന്നെ തെറ്റ് വരുത്താനുള്ള പ്രവണത, പിന്നെ വ്യാമോഹശീലം. മൂന്നാമത് പറഞ്ഞപ്പോ അവിടെ സൗണ്ട് കാരണം കേൾക്കത്തില്ലായിരുന്നു. മൂന്നാമത് പറഞ്ഞത് ഇന്ദ്രിയ വഞ്ചന, അത് കഴിഞ്ഞ് തെറ്റ് വരുത്താനുള്ള പ്രവണത. തെറ്റ് വരുത്താനുള്ള പ്രവണത, വഞ്ചന പ്രവണത, പിന്നെ നമ്മള് വ്യാമോഹം, ലാസ്റ്റ് വന്നിട്ട് അപക്വങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങള്, പരിമിതമാണ് നമ്മളെ ഇന്ദ്രിയങ്ങളുടെ. ക്വസ്റ്റ്യൻസ് നോക്കി നോക്കാം. ഹരേ കൃഷ്ണ. ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതമായിട്ടുള്ള 26 ഗുണങ്ങൾ എന്തൊക്കെയാണ്? ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ത്യാഗം, ശാന്തി, ക്രോധമില്ലായ്മ, വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം. 26 ഗുണങ്ങൾ അല്ലെ അതിൽ പറയുന്നുണ്ട്. അതൊക്കെയാണ് നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണ, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളുടെ കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇതൊക്കെയാണ് 26 ഗുണങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ദൈവിക പ്രകൃതിയിലുള്ളവരുടെ 26 ഗുണങ്ങള്. പിന്നെ അർജുനൻ ഏത് ഗുണത്തിൽ പറഞ്ഞവനാണ്? ഗുണത്തിൽ പറയുന്നത്. ശ്ലോകം 20 ഭഗവാൻ എന്താണ് പറഞ്ഞത്? ആസുരിക സ്വഭാവമുള്ളവർ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് വരുന്നില്ല. അവര് വീണ്ടും വീണ്ടും എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്? നീചങ്ങളായിട്ടുള്ള തലത്തിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ആസുരിക സ്വഭാവത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും നമുക്ക് ഭഗവാനെ കിട്ടാനായിട്ട് സാധിക്കില്ല. നമ്മൾ വീണ്ടും താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ താഴ്ന്ന തലങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഒരിക്കലും നമുക്ക് എന്ത് തരുന്നില്ല? നമുക്ക് അവസരം തരുന്നില്ല എന്ന് പറയുന്നത്. ഭഗവാൻ വീണ്ടും ആസുരികമായിട്ടുള്ളവരുടെ ഗർഭങ്ങളിൽ തന്നെ വീണ്ടും നമ്മളെ പിറവിയെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. നരകത്തിന്റെ കവാടങ്ങൾ ഏതാ? 3. കാമം, ക്രോധം, ലോഭം. കാമം, ക്രോധം. പിന്നെ ബദ്ധനായ ജീവാത്മാവിന്റെ കാണുന്ന ദോഷങ്ങൾ ഏതാ? ജീവാത്മാവിൽ കാണുന്ന ദോഷങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞില്ലേ? കാമം, ക്രോധം അല്ല, ജീവാത്മാവിൽ കാണുന്ന ദോഷങ്ങള് 3 ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ഇവിടെ 4 ഉണ്ട്. ഏതൊക്കെയാണ് ദോഷങ്ങള്? 1 അപക്വങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങള്, പ്രവണത, തെറ്റ് വരുത്താനുള്ള പ്രവണത, വ്യാമോഹ പ്രവണത. അതാണ് ജീവാത്മാവിലുള്ള ദോഷങ്ങള്. മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? വഞ്ചന, പ്രവണത, വ്യാമോഹം, ശീലം, തെറ്റുവരുത്താനുള്ള പ്രവണത, അപക്വമായ ഇന്ദ്രിയങ്ങൾ. അത് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക്. മനുഷ്യ സമൂഹത്തിൽ എല്ലാതരം വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളെ കുറിച്ചുള്ള വെറുപ്പ്.
അതായത് നമ്മള് ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന പ്രമാണങ്ങൾ ഉണ്ടല്ലോ, അതിനോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിലുള്ള എല്ലാ വീഴ്ചകൾക്കും കാരണം. അത് മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ അപരാധമാണ് അതെന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്രന്ഥങ്ങള്, നമ്മളെ ദൈവിക വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള ആ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള അറിവ്, അങ്ങനത്തെ ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പാണ് നമ്മുടെ എല്ലാ വീഴ്ചകൾക്കും കാരണമായിട്ടുള്ളത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ഒന്നും കൂടി പറയുമോ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്, അതാണ് നമുക്ക് മനുഷ്യ സമൂഹത്തില് എല്ലാ തരം വീഴ്ചകൾക്കും കാരണമായിട്ടുള്ളത്.